അപ്പോൾ എല്ലാവർക്കും സിംഗപ്പൂർ മല്ലു വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്ന ലാബ്രഡോർ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമുക്കിന്ന് ലാബ്രഡോർ പാർക്ക് ഒന്ന് പോയി കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഈ കാണുന്നതെല്ലാം കടലിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന ചതുപ്പ് പോലെയുള്ള പ്രദേശങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഞാനിതിനു മുമ്പ് സാഞ്ചിപുലോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഈ കാണുന്നതെല്ലാം ഏകദേശം അതുപോലെ തന്നെയാണ്. Wow, this big tree. ഇത് ഇവിടെ ലാബ്രഡോർ പാർക്കിൻ്റെ ഒരു അടിപൊളി വ്യൂ ഏരിയ ആണിത്. ഒത്തിരി ആളുകൾ ഇവിടെ കാണാനും വൈകിട്ട് ഈവനിങ് വാക്കിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഈ കാണുന്നതെല്ലാം മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടകൾ ഇങ്ങനെ നാട്ടി വെച്ചേക്കുവാണ്. ഇപ്പോൾ ഈ ലാബ്രഡോർ പാർക്കിൽ ഒത്തിരി പേര് ഫിഷിങ് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. അതല്ലേ, ഓരോരുത്തരും ഇവിടെ തകർത്ത് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാർക്കിൽ കൂടെ കാട്ടുകോഴികൾ നടക്കുന്നുണ്ടോ. ഇത് നല്ല ഒന്നാന്തരം അടിപൊളി പൂവൻ കോഴി, പക്ഷെ പിടിക്കാനൊന്നും പറ്റിയല്ല. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോൾ തീർന്നെന്ന് ചോദിച്ചാൽ ഈ സ്റ്റോണ് ഇത് ഇവിടുത്തെ ഒരു അട്രാക്ഷനായിട്ട് ഇവർ നിർത്തിയേക്കുന്ന ഒരു സ്റ്റോണാണ്. അങ്ങനെയാണ് ഇതിന് പറയുന്നത്, സെയിലിംഗ് റോക്ക് എന്ന്. സെയിലിംഗ് റോക്ക് ഇവിടെ ഇങ്ങനെ ഈ ചൂണ്ട ഇട്ടിട്ട് പോകാൻ വേണ്ടിയേ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ എല്ലാ 1 മീറ്റർ 2 മീറ്റർ കഴിയുമ്പോഴത്തേനും ഇത് കണ്ടോ, ഈ ചൂണ്ട ഇങ്ങനെ നാട്ടി വെക്കാൻ വേണ്ടി എൻ്റെ സൈഡിൽ ഇവിടെ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് ചൂണ്ടയിട്ടിട്ട് വെറുതെ ഇരുന്നാൽ മതി. ഉണ്ടോ. പിന്നെ ഇവിടെ ആയിട്ട് ചെറിയൊരു പാർക്കുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അവിടെ കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ടൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പിള്ളേർക്ക് ഇവിടെ കളിക്കുകയും ചെയ്യാം. നമുക്കിവിടെ നല്ലൊരു
അടിപൊളി വ്യൂ ഉണ്ട്. പിന്നെ ഫിഷിങ്ങിന് താല്പര്യമുള്ളവർക്ക് ചൂണ്ടയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫിഷിങ് ചെയ്യാം. നല്ല അടിപൊളി വ്യൂ അല്ലേ ഇത്. കാണുന്ന വലിയ ഷിപ്പുകളാണ്, ഒത്തിരി ദൂരെയാണ്. എൻ്റെ ഈ ക്യാമറയിൽ സൂം ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല കണ്ടെയ്നർ ഷിപ്പുകൾ വന്ന് കിടക്കുന്നതാണ്. കാരണം അവർക്ക് ഇങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല, കാരണം അത് വലിയ ഷിപ്പുകളാണ്. അതുകൊണ്ട് അവിടെ വന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്നതാണ്.